ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദയിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ, 1/2 ടീസ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ 1/4 ടീസ്പൂൺ ഈസ്റ്റ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി തന്നെ തിരുമ്മിയെടുക്കണം. നന്നായി യോജിപ്പിച്ച് അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിലോട്ട് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ആവശ്യത്തിന് മാവ് കുഴയ്ക്കാനുള്ള ആ ഒരു ഇതിനുള്ള വെള്ളം മാത്രം യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ മാവെല്ലാം നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ്. അതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തത് പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ 1 കപ്പ് ബ്രെഡിൻ്റെ അരികൾ ഞാൻ വേറെ ഒരു സാധനം ഉണ്ടാക്കിയതിൻ്റെ ഇത് എടുത്തു വെച്ചതായിരുന്നു. അത് എടുത്തിട്ടാണ് ഞാൻ ചേർക്കുന്നത്. 1 കപ്പ് ബ്രെഡിൻ്റെ സ്ലൈസ്, നിങ്ങളടുത്ത് ബ്രെഡ് ആണെങ്കിൽ ബ്രെഡ് അത് 1 കപ്പ് എടുത്തിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്ത് കൊണ്ടുവരണം. ഇപ്പോൾ ഞാനതെല്ലാം നന്നായി പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ അരച്ചെടുത്തതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് നിങ്ങൾക്ക് ആക്കാം. ഞാനിവിടെ ഒരു കോൺ ഷേപ്പ് പോലെയാണ് ആക്കിയെടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതെന്ന് തോന്നുമ്പോൾ കുറച്ച് ഓയിൽ തടവാം. ഞാനിവിടെ ഓയിൽ തടവിയിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വേണ്ട ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിവിടെ കോൺ ഷേപ്പാണ് ആക്കുന്നത്. ഇപ്പം ഞാൻ എല്ലാം തന്നെ കോൺ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ ആണ്, ഡീപ്പ് ഫ്രൈ അല്ല. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഓരോന്നും ഇട്ട് ആ 2 പുറവും നന്നായിട്ട് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം എല്ലാം തന്നെ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഡോ ഉണ്ടല്ലോ, അരമണിക്കൂർ പൊങ്ങാൻ വെച്ച ആ മാവ് എടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ കയ്യിൽ കുറച്ച് ഓയിൽ തടവണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് പരത്തി ഇങ്ങനെ എടുത്തിട്ട് ഈ കോൺ ഉണ്ടല്ലോ, ഈ കോൺ അതിനുള്ളിൽ വെച്ച് റാപ്പ് ചെയ്ത് നന്നായി പൊതിഞ്ഞെടുക്കുക. നന്നായി പൊതിഞ്ഞെടുത്ത് ആ കോൺ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക. ഇങ്ങനെ ഓരോന്നും നമുക്ക് വേണ്ട പോലെ ചെയ്തെടുക്കാം.
ഇപ്പോൾ എല്ലാം തന്നെ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ചേർത്ത്, ആവശ്യത്തിന് ഓയിൽ ചേർത്ത് ഞാൻ 2 എണ്ണം വെച്ചാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് 2 പുറവും മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാം തന്നെ നമുക്കങ്ങനെ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകണ്ട, പെട്ടെന്ന് തന്നെ കരിയും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു അടുത്ത വീഡിയോ കാണുന്നവരേക്കും താങ്ക് യു. ബൈ.